ടു കിഡ്സ് ഫ്ലേവേഴ്സ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടൊമാറ്റോ സൂപ്പിന്റെ റെസിപ്പി ആയിട്ടാണ്. ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പനി, ജലദോഷം, ചുമ എന്ന് പറഞ്ഞിട്ട് അസുഖങ്ങളൊക്കെ ആയിരിക്കും. ഇങ്ങനെയുള്ള സമയത്ത് കൊടുക്കാൻ പറ്റിയുള്ള ഒരു ബെസ്റ്റ് സൂപ്പാണിത്. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ അടുത്തുള്ള ബെൽ ഐക്കണും കൂടെ പ്രസ് ചെയ്തിരിക്കുന്നത് ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു തക്കാളിയാണ്. ആ തക്കാളി ഞാനൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി വേവിച്ചെടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് വേണേ മുഴുവനായിട്ടും വേവിച്ചെടുക്കാം. ഞാനിപ്പം ചെറിയ കഷ്ണങ്ങളാക്കിയെന്നേ ഉള്ളൂ. അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പൊ അതാ നമ്മുടെ തക്കാളി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് ഇളക്കി മാറ്റിയെടുക്കാം. തിളപ്പിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് തൊലി ഇളക്കി വരും. അപ്പൊ ഇതിന്റെ വെള്ളം നമുക്ക് കളയാതെ മാറ്റി വെക്കാം. സൂപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം. അപ്പം ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ജീരകവും ഒരു 10 കുരുമുളകും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ജീരകം ഒന്ന് പൊട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും ജീരകവും കുരുമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലതുപോലെ അടിച്ചെടുക്കുകയാണ്. ഇപ്പൊ ഞാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഞാൻ പാൻ വെച്ചിട്ട് അതിലേക്ക് അരച്ചെടുത്തിരിക്കുന്ന ലിക്വിഡ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോ കൺസിസ്റ്റൻസി തിക്ക് ആയിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ലോസ് ചെയ്യാം, ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ കൊടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒന്നും കൂടെ ഞാൻ ഗ്യാസിൽ വെച്ചിരിക്കുകയാണ്. തിളച്ചു തുടങ്ങിയ ആ സമയത്ത് തന്നെ നമുക്ക് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, അതായത് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിന്റെ കൂടെ തന്നെ മല്ലിയിലയും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി മാറ്റി വെക്കാം. അപ്പൊ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സൂപ്പാണ്. നിങ്ങൾ എല്ലാവരും കുട്ടികൾക്കൊന്ന് കൊടുത്തു നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ ഇങ്ങനത്തെ റെമഡി ആയിട്ട് വീണ്ടും വരാം. താങ്ക് യു ഫോർ വാച്ചിങ്.